നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം ഊമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സകലഗുണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകലഗുണ ലളിത ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യയേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്പോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നൊരു അവധി വേണം മാതാജി. ഇന്നൊരു അവധി വേണം മാതാജി. എന്തിനാ? ഇന്നൊരു അത്യാവശ്യ കാര്യമുണ്ട്, അത് കാരണം കയറാൻ പറ്റണില്ല, ഇരിക്കാൻ പറ്റണില്ല. നാളെ കയറിക്കോളാം മാതാജി. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ പൊതുവെ ആള് കുറവാണ്, പ്രഭു കൂടെ പോവുകയാണ്. അത്യാവശ്യമുണ്ട് മാതാജി, അതുകൊണ്ടാ. ശരി, നാളെ കയറിക്കോളാം. നമസ്കാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മളിപ്പോ അധ്യായം 12 പഠിക്കുന്നത്. അതായത് രണ്ടാമത്തെ മോഡ്യൂളില് അവസാനത്തെ ഭാഗം. മൊത്തം 18 അധ്യായത്തില് നടുക്കുള്ള ഭാഗമാണ് ഭക്തിയോഗ അല്ലെ. അതില് അവസാനത്തത് ഭക്തിയോഗം എന്ന് തന്നെയാണ് അധ്യായത്തിന്റെ പേര്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുഹ്യമായ അധ്യായമാണിത്. അത് തന്നെയാണ് മധ്യഭാഗത്ത് കൊടുത്തിരിക്കുന്നതും. ഭക്തിയോഗം അത്രയും പ്രധാനപ്പെട്ടതായത് കൊണ്ടാണ് മധ്യഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ ഭക്തിയോഗ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം. അതില് 11ാമത്തെ അധ്യായത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇത് വരുന്നത്. 11ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ ആരെങ്കിലും. അർജുനന്റെ അപേക്ഷ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അതെ. ആദ്യം അർജുന് ഭയം തോന്നിയിരുന്നു, അവസാനം അർജുന് ഭയമായി. അതെ. അതുകൊണ്ട് അർജുനൻ ഭഗവാന്റെ ചതുർബാഹു രൂപം കാണണമെന്നും പിന്നെ ദ്വിബാഹു രൂപം കാണണമെന്നും ആവശ്യപ്പെടുന്നു.
അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതെന്നാണ് കണ്ടതല്ലേ? വിഭൂതിയോ ഈ വിശ്വരൂപത്തിന് അതാണ് നമ്മൾ കണ്ടത്. വിശ്വരൂപ ദർശന യോഗത്തിന് അതാണ് കണ്ടത്. വിഭൂതിയിൽ അദ്ദേഹം പറഞ്ഞതെല്ലാം വിശ്വരൂപത്തിൽ കാണിക്കുകയായിരുന്നു ചെയ്തത് അല്ലെ, പ്രകടമാക്കി കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ ഈ വിഭൂതികളെയും അറിയുകയും അതേപോലെ തന്നെ വിശ്വരൂപം കാണുകയും ചെയ്തു കഴിഞ്ഞപ്പോ അർജുനനൊരു ആഗ്രഹമാണ് ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഭക്തി യോഗയെ കുറിച്ച് അതെന്താണ് എന്നറിയാനുള്ള ഒരു ആഗ്രഹം അർജുനനുണ്ടായി. അപ്പോ വിശ്വരൂപത്തെക്കാളും അതേപോലെ തന്നെ അവ്യക്തിഗത ബ്രഹ്മനെക്കാളും വ്യക്തിരൂപമുള്ള കൃഷ്ണനെ ആരാധിക്കുന്നതിന് അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് അർജുനന് തോന്നുന്നു. അത് മറ്റുള്ളവർക്കും കൂടെ മനസ്സിലാക്കി കൊടുക്കാനായിട്ടാണ് അർജുനൻ ദ്വിഭുജ ശ്യാമസുന്ദര രൂപമായ ശ്രീകൃഷ്ണന്റെ ശ്രേഷ്ഠത എത്രയുണ്ടെന്ന് അത് ഭക്തിയോഗയിലൂടെ എങ്ങനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും എന്ന് അറിയാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അതെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ 20 ശ്ലോകേ ഉള്ളൂ. നമുക്ക് അതിനെ 4ആയിട്ട് വിഭജിക്കാം. ആദ്യത്തേതില് ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഒന്നാമത്തെ ശ്ലോകം തന്നെയാണ്. അർജുനന്റെ ചോദ്യം വ്യക്തിരൂപ അവ്യക്തിഗത രൂപമാണോ അതോ വ്യക്തിഗത രൂപമാണോ നമ്മൾ കൂടുതൽ ശ്രേഷ്ഠം എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. ഏതാണ് കൂടുതൽ ശ്രേഷ്ഠം? അതായത് ഭഗവാന് രൂപമുണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് അതോ രൂപമില്ല ബ്രഹ്മൻ എന്നുള്ള ആ ആശയമാണോ ഏറ്റവും ശ്രേഷ്ഠം എന്നുള്ളതാണ്. ബ്രഹ്മന് ഇതില്ല, രൂപമില്ല അല്ലെ. അതേസമയം ഇത് നമ്മുടെ കൃഷ്ണൻ അല്ലെ, ദ്വിഭുജ കൃഷ്ണനാണ്. ഇതിനെന്താ ശ്യാമസുന്ദര രൂപമുണ്ട്. അപ്പൊ ഏതാണ് ബെറ്റർ എന്നുള്ളതാണ് ഇവിടെ അർജുനന്റെ ചോദ്യം. അപ്പൊ അതിന്റെ മറുപടി ആയിട്ടാണ് പിന്നെ എല്ലാം ഭഗവാൻ പറയുന്നത്. അപ്പൊ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ 2 മുതൽ 7 വരെയുള്ള ശ്ലോകം ഭക്തിയാണ് അവ്യക്തിഗതയേക്കാൾ മികച്ചതെന്ന് ശ്രീകൃഷ്ണൻ മറുപടി കൊടുക്കുന്നു. അപ്പൊ അവ്യക്തിഗതവാദികൾ ബ്രഹ്മനിലും അതേസമയം വ്യക്തിവാദികൾ അതായത് ഭഗവാന് രൂപമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ കൃഷ്ണനെയും ആരാധിക്കുന്നു. അത് ഭക്തിയുടെ സേവനം വഴിയായിരിക്കും കൃഷ്ണനെ ആരാധിക്കുന്നത്. അപ്പൊ ഭക്തന്റെ ഏറ്റവും അധികം വാത്സല്യമുള്ള ഭക്തനോട് ഏറ്റവും അധികം വാത്സല്യമുള്ള ആളാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ഭക്തന് മുക്തി നൽകാനായിട്ട് അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരിക്കും, ഏറ്റവും ഇഷ്ടമായിരിക്കും മുക്തി നൽകാനായിട്ട്. അതേസമയം ബ്രഹ്മനിലാണെങ്കിൽ എന്തില്ല, ഭക്തിയുത സേവനത്തിനൊന്നും സാധ്യതയില്ല. അതാണ് അടുത്ത മൂന്നാമത്തതില് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭക്തിയിൽ പുരോഗമിക്കുന്ന പ്രക്രിയ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ നമുക്ക് മനസ്സിലാകുന്നത് തുടർച്ചയായി ഭക്തൻ കൃഷ്ണനെ തന്നെ ജീവിക്കുന്നു, ബുദ്ധിയും മനസ്സും അദ്ദേഹത്തില് കേന്ദ്രീകരിക്കുന്നു. അത് സാധിച്ചില്ലെങ്കിൽ ഭക്തിയുടെ നിയന്ത്രിത തത്വങ്ങൾ അതായത് റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് പാലിച്ച് തന്റെ ആഗ്രഹങ്ങളും കഴിവുകളും എല്ലാം വികസിപ്പിച്ച് എപ്പോഴും കൃഷ്ണനെ സ്മരിക്കാനും അങ്ങനെ കൃഷ്ണനെ പ്രാപിക്കാനുമായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. അത് 8, 9 ശ്ലോകങ്ങളിൽ അതിനെക്കുറിച്ചാണ് പറയുന്നത്. 10ാമത്തെ ശ്ലോകത്തില് കർമ്മങ്ങളെയെല്ലാം കൃഷ്ണന് സമർപ്പിക്കാൻ പറയുന്നു. 11 കർമ്മഫലങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താനും പറയുന്നുണ്ട്. 12ാമത്തെ ശ്ലോകത്തില് ജ്ഞാനം ഇവ വികസിപ്പിക്കുന്നതിനെ കുറിച്ചും പറയുന്നു. 4ാമത്തെ വിഭാഗം 13 മുതൽ 20 വരെയുള്ള ശ്ലോകമാണ്. അതില് ഒരു ഭക്തനെ ഭഗവാനുമായിട്ട് അടുപ്പിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അതാണ് ശരിയായിട്ടുള്ള ഭക്തി യോഗം എന്ന് പറയുന്നത് ഈ 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിലാണ്. അപ്പോ ഭക്തൻ ഈ ഗുണങ്ങളുള്ള ആൾ എന്ത് ചെയ്യുന്നു, ദിവ്യ ഗുണങ്ങളാണ് അവർക്ക്. അത് ഭഗവാന് കൂടുതൽ മഹത്വവൽക്കരിക്കാൻ ഉപയോഗിക്കുന്നു. അങ്ങനെ ഈ അധ്യായത്തില് പരിശുദ്ധമായ ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായ യോഗ അല്ലെങ്കിൽ ഉത്തമ പ്രക്രിയ ഭഗവാനെ പ്രാപിക്കാൻ എന്ന് സമർത്ഥിക്കുകയാണ്
പരമ ദിവ്യോത്തമ പുരുഷൻ. ഇത് എളുപ്പമാണെന്നാണ് പറയുന്നത്. ലളിതവുമാണ്, എളുപ്പവുമാണ്. ഇത് എന്താണ്? പല തലത്തിൽ ഭക്തി യോഗം നമുക്ക് പരിശീലിക്കാവുന്നതാണ്, പരിശീലനം കൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്നതാണ് എന്നാണ്. അങ്ങനെ ഒരുവൻ എന്ത് ചെയ്യുന്നു? ഈ പരിശീലനത്തിലൂടെയും എല്ലാം എന്ത് ചെയ്യുന്നു? ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ ഭക്തിയോഗ എന്ന അധ്യായത്തിൽ പറയുന്നത്. കുറച്ച് ശ്ലോകങ്ങളേ ഉള്ളൂ, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. എങ്ങനെ നമുക്ക് ഭക്തി ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ആ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മൾ ഏത് തരത്തിൽ പ്രവർത്തിക്കണമെന്ന് നമുക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ. മാതാജി ഫസ്റ്റ് ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്താം പര്യുപാസതേ യേ ചാപ്യക്ഷരം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേട്ടില്ല, രണ്ടാമത്തെ ലൈൻ കേട്ടില്ല. കേട്ടില്ല. ഏവം സതതയുക്തായേ ഭക്താസ്യാം പര്യുപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം കേ യോഗവിത്തമാഃ. കൃഷ്ണ, അപ്പൊ ഇവിടെ അർജുനൻ ചോദിച്ചു, എല്ലാ സമയം അങ്ങേ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായ രീതിയിൽ ഏർപ്പെട്ടു പോകുന്നവനോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവനോ ആർക്കാണ് കൂടുതൽ പൂർണ്ണതയുള്ളത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പം ഇതില് ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്ന പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ ഉതകുന്ന വിവിധ പ്രക്രിയകളിൽ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. നമ്മൾ പല പല യോഗങ്ങളെ കുറിച്ച് പഠിച്ചു. കർമ്മയോഗം, അത് കഴിഞ്ഞിട്ട് വേറെ ഏതൊക്കെ യോഗ പഠിച്ചത്? ജ്ഞാനയോഗം അല്ലെ? പിന്നെ വേറെ ഏത് പഠിച്ചോ? കർമ്മയോഗം, ജ്ഞാനയോഗം, പിന്നെ ഏതാണ്? ഭക്തിയോഗം, അഷ്ടാംഗയോഗം. അഷ്ടാംഗയോഗം. ഭക്തിയോഗം ഇപ്പൊ പഠിക്കണം. അപ്പോ ഏതാണ് അഷ്ടാംഗയോഗം? അതാണ് പ്രധാനമായിട്ട് നമ്മൾ പഠിച്ച മൂന്ന് യോഗകൾ അല്ലെ? അതില് അഷ്ടാംഗയോഗത്തിലാണ് നമ്മൾ ധ്യാനയോഗം എന്ന് പറഞ്ഞ് പഠിച്ചത്. ധ്യാനയോഗം എന്ന് പറയുന്ന അഷ്ടാംഗയോഗം തന്നെ. അപ്പൊ ഈ എല്ലാ യോഗകളിലും ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഏതാണ്? ഭക്തിയോഗമാണ്. അപ്പൊ വിവിധ പ്രക്രിയകൾ ഉണ്ടെങ്കിലും ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്നാണ്. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. അപ്പൊ വിജയായിട്ടുള്ള ശ്രീകൃഷ്ണനെ പ്രാപിക്കാനായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ആരാധന നടത്തുന്നതാണ്, അല്ലെങ്കിൽ ഭക്തിയുത സേവനം നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. ആ രൂപത്തിൽ ആസക്തനാകുന്നതാണ് ഏറ്റവും ഉത്തമം. അത്യുത്കൃഷ്ടമായ എന്നായിരിക്കും. ഉത്കൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ്. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത് ഏതാണ്? വ്യക്തിഗത രൂപത്തെ നമ്മൾ കാണിക്കുന്നത്, അതായത് രണ്ട് കരങ്ങളുള്ള കൃഷ്ണനെ നമ്മൾ ആരാധിക്കുന്നതാണ്, ഭക്തിയോട് ആരാധിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനന്റെ പ്രധാനപ്പെട്ട ചോദ്യം അവ്യക്തിഗത ബ്രഹ്മമാണോ വ്യക്തിഗത രൂപമാണോ, ഏതാണ് നല്ലത് എന്നാണ്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം, ഈ ആശയങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഇവിടെ അടുത്തടുത്ത് കാണിക്കുകയാണ് അടുത്ത ശ്ലോകങ്ങളിൽ. ഹരേ കൃഷ്ണ. പ്രഭുജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. രാജശേഖരം പ്രഭുജി വായിച്ചോളൂ. നമസ്തേ. മറ്റേ സ്ഥിരം വായിച്ചോണ്ടിരുന്ന പ്രഭുജി ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം പ്രഭുജി ഇന്ന് എന്താ അത്യാവശ്യമായിട്ട് ചെയ്യും? 2 മുതൽ 7 വരെയുള്ള ശ്ലോകം വായിച്ചോളൂ. 2 മുതൽ 7 വരെ അല്ലേ? ശ്രീ ഭഗവാനുവാച മയി ആവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാ മതാ യേ ത്വക്ഷരമനിർദ്ദേശ്യമവ്യക്തം പര്യുപാസത്തെ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സന്നിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ.
ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യുസംസാരസാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളില് പരമജീവോത്തമ പുരുഷൻ പറയുന്നു, വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പരിശുദ്ധ ഭക്തർ എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ടുള്ള യോഗയില് ഭഗവാനുമായി ബന്ധപ്പെടാൻ ശ്രമിക്കും, അവരാണ് ഏറ്റവും പരിപൂർണർ എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ അവരെന്തായിരിക്കും? ഭക്തിയുടെ സേവകരായിരിക്കും, ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നവരായിരിക്കും. അവരെങ്ങനത്തെ സ്വഭാവമായിരിക്കും? അവർക്ക് മനസ്സെപ്പോഴും ഭഗവാന്റെ വ്യക്തി രൂപത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് അപ്പം ആകർഷണീയമായ ഇതാണ് അല്ലെ, രൂപമാണ്. അപ്പൊ എപ്പോഴും ഭഗവാന്റെ രൂപമായിരിക്കും മനസ്സിൽ അവർക്കുണ്ടാകുക. അതേപോലെ തന്നെ അവർ എന്ത് ചെയ്യുന്നു? അതീന്ദ്രിയ വിശ്വാസത്തോടെ ഭഗവാനെ ശ്രീകൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യും, ഭക്തിയോടെ ആരാധിക്കുകയും ചെയ്യും. അപ്പൊ അതാണ് അവരുടെ സവിശേഷത എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭക്തിയുടെ സേവനം വഴി ഭഗവാനെ പ്രാപിക്കാൻ പറ്റും എന്നാണ് ഇവിടെ പറയുന്നത്. ഏകാഗ്രമായിട്ട് ഭക്തി ശ്രദ്ധയോടെ ആരാധിക്കുന്നവരാണ് പൂർണ്ണത കൈവരിക്കുന്നത്. അവരെപ്പോഴും കൃഷ്ണ ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നു, ജപിക്കുന്നു, ഭഗവാനെ കുറിച്ച് കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ എന്താണ്? അവർക്കാണ് ഭക്തിയുടെ സേവനം, പല പല ശ്രവണം, കീർത്തനം, സ്മരണം അല്ലെ. അപ്പൊ അങ്ങനെ നവയുധ ഭക്തി സേവനത്തിൽ മുഴുകുന്നവരാണ് ഭഗവാനെ പ്രാപിക്കാൻ ഏറ്റവും യോഗ്യർ എന്നാണ്, അവരാണ് ശ്രേഷ്ഠർ എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കിയപ്പോ അർജുനന് ഒരു സന്തോഷമുണ്ടായി. പക്ഷെ അർജുനൻ എന്നാലും അറിയണം, ഇത്രയും നല്ല ഒരു മാർഗമുള്ളപ്പോ അവ്യക്തിഗതവാദികൾ എന്തിനാണ് ബ്രഹ്മനെ ആരാധിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടം കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് അർജുനന് അറിയേണ്ടത്. അപ്പൊ അതിന് മറുപടി ഭഗവാൻ കൊടുക്കുന്നു. 2 കൂട്ടരും എന്താണ്? എന്നിൽ എത്തിച്ചേരും. പക്ഷെ ഈ അവ്യക്തിഗതവാദികൾ ബ്രഹ്മനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുന്നു? വളരെ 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 ജന്മങ്ങൾ കഴിഞ്ഞായിരിക്കും അത് സാക്ഷാത്കരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽസിന് വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്നെ പ്രാപിക്കാനായിട്ട് എന്താണ്? ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടി വരും. കാരണം എന്താണ്? ബ്രഹ്മനിൽ ലയിച്ചാൽ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കത്തില്ല. അവർക്ക് കിട്ടുന്നത് എന്താണ്? സായുജ്യമുക്തിയാണ് അല്ലെ. സായുജ്യമുക്തി ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രവർത്തനത്തിനുള്ള അവസരം കിട്ടുന്നില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, അവരും ഒരിക്കൽ എന്നിൽ എത്തിച്ചേരും, പക്ഷെ എന്താണ്? പല പല ജന്മങ്ങൾ കഴിഞ്ഞിട്ട്. അവരുടെ ആരാധന രീതിയെ കുറിച്ച് പറയുന്നു. അവരെന്തിനാണ് പൂജിക്കുന്നത്? മനസ്സിൽ കാണുന്നത് അവ്യക്തമായതിനെയാണ്. അവർ ഒരു രൂപമില്ല അല്ലെ, അവ്യക്തമായതിനെയാണ്. വ്യക്തതയില്ലാത്ത എന്തിനെയോ ആണ് ഒരു പ്രകാശം, തേജസ്, അതിനെയാണ് അവർ ആരാധിക്കുന്നത്. അത് എന്താണ്? ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ അളക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്? ഇത് നിർഗുണനാണ് അല്ലെ, രൂപമില്ലാത്തതാണ്. നിർഗുണൻ എന്ന് പറയുമ്പോൾ ഗുണമില്ലാത്തതെന്നല്ല, രൂപമില്ലാത്തതാണ്. അതുകൊണ്ട് നമുക്ക് അതിനെ അളക്കാൻ പറ്റുന്നില്ല. തേജസ് എത്രത്തോളം ഉണ്ടെന്ന് അളക്കാൻ പറ്റത്തില്ല. പിന്നെ ഏതാണ്? സർവവ്യാപിയായതാണ്. ഏതുപോലെയാണ്? ഫോർ എക്സാമ്പിൾ സൂര്യൻ രാവിലെയും വൈകുന്നേരം ഉദയത്തിനും അസ്തമനത്തിനും നമ്മളൊരു ചെറിയ ഗോളമായിട്ട് കാണും അല്ലെ. അപ്പൊ തന്നെ നമുക്ക് സൂര്യനെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് അല്ലെ. കണ്ണ് ഇച്ചിരി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദർശിക്കാനായിട്ട് പറ്റത്തില്ല. അതേസമയം ഉച്ചയോടാകുമ്പോഴോ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന സൂര്യനെ നമുക്ക് കാണാൻ പറ്റുന്നോ? ഇല്ല. അതിനെ നമുക്ക് ആരാധിക്കാൻ അപ്പൊ പറ്റുമോ? രാവിലെയും വൈകുന്നേരം നമുക്കൊരു മനസ്സിലൊരു സൂര്യഗോളം എന്നുള്ള രൂപം വരുന്നു അല്ലെ. അതേസമയം ഉച്ചയോടടുക്കുമ്പോ അതിന് രൂപമില്ലാതാകുന്നു, വെറും വെളിച്ചം. അതേപോലെയാണ് ഈ ബ്രഹ്മജ്യോതിസിനെ ആരാധിക്കുന്നവർ. അപ്പൊ ഒന്നുമില്ലാത്ത ഏതോ ഒരു വെളിച്ചം അല്ലെ, അതിനെയാണ്. അപ്പൊ അത് നേരെ കാണാൻ പറ്റുന്നതാണോ? കാണാൻ പറ്റുന്നതല്ല, ഉൾക്കൊള്ളാൻ സാധ്യമല്ലാത്തതാണ്, അചിന്ത്യമായതാണ്. സൂര്യനെ നമുക്ക് അളക്കാൻ പറ്റുന്നില്ല, സൂര്യനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, നമുക്ക്
ഏതാണ് രാവിലെയും വൈകുന്നേരം ഒഴികെ അത് ഉദിച്ചു വരുന്ന അസ്തമിക്കുന്ന ആ സമയം മാത്രമേ നമുക്ക് അതും കാണാൻ പറ്റുന്നുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും നമുക്ക് സൂര്യനെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതേപോലെ ഈ ബ്രഹ്മജ്യോതിസ് മറ്റ് ഭഗവാനിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്, സ്ഥിരമായിട്ട് നിൽക്കുന്നതാണ് അല്ലേ? അതെ. അപ്പൊ അതിന് ചലനമില്ല എന്നുള്ളതാണ് അതിന്റെ വേറൊരു പ്രത്യേകതയായിട്ട് പറയുന്നത്. അപ്പൊ സ്ഥിരമായിട്ട് നിൽക്കുന്ന അവ്യക്തമായ ചലനമില്ലാത്ത ഒരു തേജസ്സിനെയാണ് നമ്മൾ അവ്യക്തഗതവാദികൾ ആരാധിക്കുന്നത്. അപ്പൊ അതിനെ എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും? അവ്യക്തമായിട്ടുള്ള ഒന്നിനെ പ്രാപിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് അത്രയ്ക്ക് പാടായിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോ എന്താണ്, അവ്യക്തഗതവാദികൾക്ക് ബ്രഹ്മനിൽ എത്തിച്ചേരാൻ പോലും സാധ്യമല്ല. കാരണം എന്താണ്, ശൂന്യത പോലെയാണ് അല്ലെ? ശൂന്യമായ ഒന്നിനെ ആരാധിക്കുന്ന പോലെ ആകും അത്. അപ്പൊ അത് കാരണം അവർക്ക് എന്താണ്, കോൺസെൻട്രേഷനും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള, അതേപോലെ തന്നെ അവരെല്ലാം ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയും സമഭാവനയോടെ എല്ലാവരെയും കണ്ട് പൂർണ്ണമായും അതിൽ സമർപ്പിതരായാല്, അതാണ് ഇവിടെ പറയുന്നത്, സമർപ്പിതരായാല് ഈ പറഞ്ഞ കാര്യങ്ങൾ അവിടെ എഴുതിയിരിക്കുന്നത്, അവർക്ക് ബ്രഹ്മനെ പ്രാപിക്കാനും പറ്റും. പക്ഷെ അത് എന്താണ്, വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല എന്നുള്ള, പ്രായോഗികമല്ല. സാധാരണക്കാർക്കൊന്നും പ്രായോഗികമായിട്ടുള്ളതല്ല, നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊന്നും സാധ്യമായതല്ല. അതേപോലെ തന്നെ ഒരിക്കൽ ബ്രഹ്മനിൽ അവർക്ക് ലയിക്കാൻ പറ്റിയാൽ തന്നെ, സായുജ്യം മുക്തി കിട്ടിയാൽ തന്നെ സച്ചിത് ആനന്ദം ഇല്ല. സത്തും ചിത്തും അവർക്ക്, സത്യം അവർക്ക് കണ്ടറിയാൻ പറ്റും, അതേപോലെ തന്നെ ചിത്ത് അതും അവർക്ക് സാധ്യമാകുന്നു. പക്ഷെ എന്തില്ല, ആനന്ദമില്ല. ആനന്ദം വേണമെങ്കിൽ ഭഗവാനിൽ എത്തിച്ചേരണം. അതാണ് സ്ഥിരമായിട്ട് ശാശ്വതമായിട്ടുള്ള ജ്ഞാനത്തോടു കൂടിയുള്ള ആനന്ദം കിട്ടണമെങ്കിൽ അത് ഭഗവാനിൽ തന്നെ എത്തിച്ചേരണം. ബ്രഹ്മനിൽ ലയിച്ചാല് അത് കിട്ടുന്നില്ല. സത്വം ചിത്ത് കിട്ടിയെന്നിരിക്കും, ആനന്ദം കിട്ടത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ വേണ്ടത്? നമുക്ക് എളുപ്പമായിട്ടുള്ള ലളിതമായിട്ടുള്ള രീതി ഏതാണ്? ഭക്തിയോഗയിലൂടെ ഭഗവാന് നേരിട്ട് നമുക്കൊരു രൂപമുണ്ട് അല്ലെ? ഒന്ന് കേന്ദ്രീകരിക്കാം, മനസ്സിനെയും ബുദ്ധിയും ഒന്ന് കേന്ദ്രീകരിക്കാനായിട്ട്, ഉറപ്പിക്കാനായിട്ട് നമുക്ക് രൂപമുണ്ട് അല്ലെ? അപ്പൊ ഈ രൂപത്തിൽ നമുക്ക് ഉറപ്പിക്കാം എന്നുള്ളതാണ്. അതുവഴി നമുക്ക് എന്ത് ചെയ്യുന്നു? സേവനം ചെയ്യാം. അപ്പൊ ഈ രൂപത്തെ നമുക്ക് ആരാധിക്കാം, നമുക്ക് പല പല സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കാം. നമുക്ക് വീട്ടിൽ ഇരുന്നും സാധിക്കും. അമ്പലത്തിൽ പോയാൽ അർച്ചാമൂർത്തി, അർച്ചാ വിഗ്രഹത്തെ നമുക്ക് ആരാധിക്കാം. അർച്ചാ വിഗ്രഹങ്ങളെല്ലാം ഭൗതിക വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ്, അല്ല കല്ല് അല്ലെങ്കിൽ തടി, അല്ലെങ്കിൽ ലോഹങ്ങൾ, ഈ ഭൗതിക വസ്തുക്കൾ കൊണ്ട് അർച്ചാ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതെന്തായിട്ട് മാറും? അഭൗതിക വസ്തുക്കളായിട്ട് മാറും. ഭഗവാന്റെ രൂപം ഉണ്ടാക്കുമ്പോൾ, വിഗ്രഹം ഉണ്ടാക്കുമ്പോൾ അത് ഭൗതികമല്ലാതായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. ഈ ആരാധന രീതി എന്ന് പറയുന്നത് ഒരു മെയിൽ ബോക്സിനെ പോലെയാണ്. പോസ്റ്റ് ഓഫീസിൽ നമ്മൾ കത്തുകൾ കൊണ്ടിടാം, നമ്മൾ ഇടുന്ന കത്ത് കിട്ടേണ്ടിടത്ത് തന്നെ അത് കിട്ടും അല്ലെ? അപ്പൊ നേരിട്ട് കിട്ടും, ആളിന് നേരിട്ട് കിട്ടും. അതേപോലെ നമുക്ക് നേരിട്ട് ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കും. അർച്ചാവിഗ്രഹമാണെങ്കിലോ അല്ലെങ്കിൽ ചിത്രങ്ങളാണെങ്കിലോ, നമ്മൾ കൂടുതലും ചിത്രങ്ങളാണ് വീടിലൊക്കെ വയ്ക്കുന്നത് അല്ലെ? ചിത്രമാണ്. അപ്പൊ ആ ചിത്രമാണെങ്കിലോ പേപ്പറിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും മാധ്യമത്തിലൂടെയുള്ള ചിത്രങ്ങളാണ്. അതെല്ലാം എന്താണ്? അംഗീകൃതമായിട്ടുള്ള ഒരു രീതിയാണ്. അപ്പൊ അത് ഭഗവാനെ നമുക്ക് നേരിട്ട് ആരാധിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. സൂര്യനെ പോലെ ബ്രഹ്മനെ ആരാധിക്കുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പമായിട്ടുള്ളതാണ് ഇത്. അപ്പൊ ആരാധിക്കുമ്പോൾ നമുക്ക് നേരിട്ട് തന്നെ അതിന് ഫലവും കിട്ടും. അപ്പൊ നമുക്ക് ഭഗവാനിൽ എത്തിച്ചേർന്ന് സച്ചിദാനന്ദം കൂടെ അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇവിടെ പറയുന്ന കൃഷ്ണാവബോധത്തിൽ വരൂ, നാമം ജപിക്കൂ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ, സേവ ചെയ്യൂ, ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കൂ, ഭഗവാനെ പ്രാപിക്കൂ എന്നാണ്. ഇതെത്രയും ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? സേവ ചെയ്യുകയും പിന്നെ നാമം ജപിക്കുകയും ഗുരുവിന്റെ നിർദ്ദേശം പാലിച്ച് നവയുധ സേവനമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ശരിയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? ഭക്തി സ്വമേധയാ വന്നുകൊള്ളാം. ഏതുപോലെ ഇന്ദ്രിയങ്ങൾ ബലേന നിയന്ത്രിക്കേണ്ട അല്ലെ, കൃത്രിമമായിട്ട് നിയന്ത്രിക്കേണ്ട ആവശ്യം വരത്തില്ല. കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളെല്ലാം, ജ്ഞാനകർമ്മ ഇന്ദ്രിയങ്ങളെയും വിഷയങ്ങളെയെല്ലാം ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ
അറിയാതെ തന്നെ നമ്മൾ ചെയ്ത് ഭക്തി താനെ വന്നുകൊള്ളാം. അപ്പൊ നമുക്ക് ഭക്തിയുത സേവനം ചെയ്യുന്നതിനും ശരിയായിട്ടുള്ള ഭക്തനായിട്ട് മാറുന്നതിനും നമുക്ക് സാധ്യമാകും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലും അത് ഭഗവാൻ തന്നെ നമുക്ക് അതിന് പരിഹാരം തന്നുകൊള്ളും എന്നാണ് പറയുന്നത്. ഭഗവാൻ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. കാരണം എന്താണ്? അഹൈതുകമായ കാരുണ്യത്തിന്റെ ഉടമയാണ് ഭഗവാൻ, അല്ലെ? ഭക്തരെയും അതേപോലെ മക്കളെ പോലെയാണ് കാണുന്നത്, അല്ലെ? അപ്പൊ എങ്ങനെയാണ് മാതാപിതാക്കൾ മക്കളോടുള്ള ഉത്തരവാദിത്വം ചെയ്യുന്നത്, അതേപോലെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ എന്ത് പ്രശ്നം വന്നാലും, ഇപ്പൊ നമ്മൾ ഒരു വലിയ നീന്തൽക്കാരനാണ് സമുദ്രത്തിൽ വീണാൽ ആ നീന്തൽക്കാരന് സമുദ്രത്തിൽ നിന്ന് നീന്തി കരയേറാൻ പറ്റത്തില്ല. അവിടെയും ആരുടെ സഹായം വേണ്ടി വരും? ഭഗവാന്റെ. അതായത് ഏത് കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും ഭഗവാന്റെ കാരുണ്യം ആവശ്യമായിട്ട് വരും. അപ്പോഴെല്ലാം ഭക്തനാണെങ്കിൽ അദ്ദേഹം ഓടിയെത്തും എന്നാണ് പറയുന്നത്. ഗരുഡ വാഹനത്തിലെത്തി ആർക്കാണ് കടലിൽ വീണത്, ഭക്തനായ ആരെങ്കിലും കടലിൽ വീഴുകയാണെങ്കിൽ ഗരുഡ വാഹനത്തിൽ വന്ന് അദ്ദേഹത്തെ റാഞ്ചി കൊണ്ടുപോകും എന്നാണ്. അത്രയ്ക്ക് കാരുണ്യമുള്ള ആളാണ് ഭഗവാൻ എന്നാണ്. അപ്പൊ ഇതൊന്നും ഏതിൽ സാധിക്കത്തില്ല? ബ്രഹ്മൻ സാധിക്കത്തില്ല. അതേസമയം ഈ മറ്റ് ഭഗവാനിൽ ലയിക്കാനുള്ള മുക്തികളൊക്കെ ഭഗവാനിൽ എത്തിച്ചേരാനുള്ള മുക്തിയാണെങ്കിൽ സാരൂപ്യ സാമീപ്യ സാഷ്ടി ഈ മുക്തികളാണ്. ഈ മുക്തികളിൽ ഏതെങ്കിലും ആണെങ്കിൽ അതിൽ പരമാത്മ സാക്ഷാത്കാരവും കൂടെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ്. മറ്റത് ബ്രഹ്മൻ മാത്രം. ഇത് ബ്രഹ്മനും പരമാത്മയും കൂടെ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ അത് രണ്ടും കൂടെ പെടും. 3 ഭാവങ്ങളുണ്ടല്ലോ, ആ 3 ഭാവവും അതിൽ പെടും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ ഇനി 6, 7 കൂടെ വായിച്ചല്ലോ. അതിൽ പറയുന്നത് അനന്യഭക്തനാണ് ഏറ്റവും എളുപ്പം. അനന്യഭക്തൻ എന്ന് പറയുന്നത് സദാ ഭഗവാന്റെ ചിന്ത മാത്രം, വേറെ ഒന്നിലും ചിന്തയില്ലാത്ത, വേറെ ഒരു ദേവിമാരിലും ഒന്നും ചിന്തയില്ലാത്ത, ഭഗവാനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, മനസ്സും ബുദ്ധിയും കേന്ദ്രീകരിച്ചിരിക്കുന്ന ആ ഭക്തനെയാണ് അനന്യഭക്തൻ എന്ന് നമ്മൾ പഠിച്ചു. ആ ഭക്തന് ഇതെല്ലാം വളരെ എളുപ്പമായിട്ട് മാറും. അദ്ദേഹത്തിന് സിമ്പിൾ ആൻഡ് ഈസി എന്നാണ് പറയുന്നത്. വേറെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ മഹത്വവൽക്കരിക്കാനും ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ പറയാനും പുകഴ്ത്താനും എല്ലാം അദ്ദേഹത്തിന് സാധിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സ് പൂർണ്ണമായിട്ട് ഏതില് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഭഗവാനില് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തികളെല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തന് ഭഗവാൻ തന്നെ ഉറപ്പ് നൽകുന്നു. എന്താണ്? നിന്നെ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് തന്നെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആധ്യാത്മിക ലോകത്തിലേക്ക് ഞാൻ കൊണ്ടുപോകും എന്ന് ഭഗവാൻ തന്നെ ഉറപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ അങ്ങനെയുള്ള ഒരു ഭഗവാന് എന്ത് ചെയ്യുന്നു? എല്ലാവരും പല പല യജ്ഞങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും ഭഗവാന് വേണ്ട. വേദങ്ങളിൽ പറയുന്ന യജ്ഞങ്ങളോ അങ്ങനത്തെ പണച്ചെലവുള്ള അനുഷ്ഠാനങ്ങളോ ഒന്നും വേണ്ട. അഷ്ടാംഗമാർഗം വേണ്ട. കാമ്യകർമ്മങ്ങൾ വേണ്ട. ഊഹാപോഹങ്ങൾ ജ്ഞാനമാർഗത്തിലൊന്നും നമ്മൾ പോയി സമയവും വർഷങ്ങളൊന്നും ചെലവാക്കണ്ട. ആരോഗ്യമൊന്നും കളയണ്ട. പിന്നെ എന്താണ്? ഭക്തിയുത സേവനത്തിലൂടെ മാത്രം ഭഗവാന് പ്രാപിക്കാം. ഭഗവാൻ തന്നെ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അപ്പൊ എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിക്കൂ, ഭക്തിയുത സേവനത്തിലൂടെ എന്നെ നേടൂ, ഞാൻ നിങ്ങൾക്ക് പ്രാപ്യനാണ്, നിങ്ങൾക്ക് ഞാൻ അഭയം നൽകും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. മാതാജി, ഇതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഹരേ കൃഷ്ണ. 8 മുതൽ 12 വരെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അമ്പേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. മയ്യേവ മന ആതസ്വ മയി ബുദ്ധിം നിവേശയ നിവസ്യസി മയ്യേവ അധ ഊർധ്വം ന സംശയഃ അഥ ചിത്തം സമാദാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ അഭ്യാസേ അപ്യസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥം അഭികർമാണി കുർവൻ സിദ്ധിം അവാപ്യസി.
എത്ര വരെ മാതാജി? 12. अथेतत् अप्यशक्तोऽसि कर्तुं मद्योगमाश्रितः सर्वकर्मफलत्यागं तद कुरु यतात्मवान् श्रेयो हि ज्ञानम् अभ्यासात् ज्ञानाध्यानं विशिष्यते ध्यानात् त्यागाचान्तरनन्तरम्. ഹരേ കൃഷ്ണ. നമ്മള് മൂന്നാമത്തെ വിഭാഗത്തിലാണ് നമ്മളിപ്പോ എത്തിയത്. ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങളാണ് ഈ പറയുന്നത്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങൾ ഭക്തിയുടെ നമ്മളെങ്ങനെ ഭക്തിയിൽ പുരോഗമിക്കും, മുകളിലോട്ട് പോകും അതിന്റെ വിവിധ ഘട്ടങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ പറയുന്നത് അടുക്കും ചിട്ടയോടും കൂടിയ പ്രക്രിയ വഴി ഭഗവാനിൽ ആസക്തി വളർത്തണം എന്നാണ്. അപ്പൊ നമ്മൾ ചിട്ടയോടെ ഭക്തിയുടെ സേവനം ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, ഭൗതികതയിലുള്ള ആസക്തി കുറയും. നമുക്ക് തന്നെ ഇപ്പൊ കുറെ മനസ്സിലായിട്ടുണ്ട് അല്ലെ, നമ്മൾ മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാളും ഭൗതികതയോടുള്ള താല്പര്യം നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൂടുതലും ഭഗവാനോട് ഉള്ള ആസക്തി കൂടും. കൂടുതൽ നാമം ജപിക്കാനും കൃത്യമായിട്ട് വിളക്ക് കത്തിക്കാനും പൂജകൾ ചെയ്യാനും ഒക്കെ നമ്മളിപ്പോ ശ്രദ്ധിക്കുന്നുണ്ട്. പലരും എന്ത് ചെയ്യുന്നുണ്ട്, പാചകം നമ്മള് ആഹാരം ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഭഗവാന് നിവേദിക്കാനായിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. നിവേദിച്ചിട്ട് പ്രസാദമായിട്ട് കഴിക്കാം. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കൂടുതൽ താല്പര്യം വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതില് 5 ശ്ലോകങ്ങളിലായിട്ടാണ് ഇത് പറയുന്നത്. അതിന് 4 ഘട്ടങ്ങളുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് ഏതാണ് 8, 9 ശ്ലോകങ്ങളില് പറയുന്നത് ഭക്തി ആന്തരിക ഇന്ദ്രിയങ്ങൾ വഴി എങ്ങനെ നമുക്ക് നേടാം എന്നാണ്. ആന്തരിക ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. ആന്തരിക ഇന്ദ്രിയം എന്ന് പറയുമ്പോ സൂക്ഷ്മ ശരീരം ഏതൊക്കെയായിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? ആന്തരിക ഇന്ദ്രിയം ഹരേ കൃഷ്ണ. ഇന്റേണൽ ആയിട്ടുള്ള ബോഡിയാണോ മാതാജി ഉദ്ദേശിക്കുന്നത്? അതെ അതെ. അത് മൈൻഡ്, ഇന്റലിജൻസും ഫാൾസ് ഈഗോ. മൈൻഡ്, മനസ്സ്, പിന്നെ ഏതാണ് എല്ലാരും മറന്നുപോയോ? ബുദ്ധി, പിന്നെ അവ്യക്തീയത അല്ലേ? അതാണ്. ഈ അംബിക മാതാജി ഇംഗ്ലീഷിലാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തത്, അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ പറഞ്ഞത് കേട്ടോ. സോറി. അപ്പൊ എന്താണ്, അപ്പൊ മനസ്സും ബുദ്ധിയും എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? നീ നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനില് ഇത് നേരിട്ട് പറയുന്നു, എന്നിൽ എന്നാണ് പറയുന്നത്. അപ്പൊ എന്നിൽ ഉറപ്പിക്കുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇവിടെ എന്നിൽ മനസ്സും ബുദ്ധിയും വ്യാപരിക്കുക എന്ന് വെച്ചാൽ, വ്യാപരിപ്പിക്കുക എന്ന് വെച്ചാൽ ഉറപ്പിക്കുക. എന്നിൽ തന്നെ എല്ലായ്പ്പോഴും വാഴുക അല്ലെ. അപ്പൊ നിനക്ക് എന്ത് കിട്ടും? എന്നെ പ്രാപിക്കാനായിട്ട് പറ്റും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എപ്പോഴും എന്നെ സ്മരിക്കുക. അടുത്ത് പറയുന്നുണ്ട് എന്നെ എപ്പോഴും സ്മരിക്കുക എന്നും പറയുന്നുണ്ട്. അപ്പൊ എന്നെ എപ്പോഴും സ്മരിക്കുമ്പോൾ നമ്മൾ കീർത്തനം, ശ്രവണം, കീർത്തനം, സ്മരണം എന്ന് പറഞ്ഞില്ലേ, ആ സ്മരണ ഇവിടെ വരുന്നു. അപ്പൊ അതിനെ പറയുന്നത് സ്മരണ ആത്മിക എന്നാണ് ഭക്തി എന്നാണ്. സ്മരണാത്മിക ഭക്തി എന്ന് പറയുന്നുണ്ട്. സ്മരണാത്മിക ഭക്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്മരിക്കുക. അപ്പൊ എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരുന്നാലും എന്ത് കിട്ടുന്ന, ഭഗവാനെ ധ്യാനിക്കാനായിട്ട് കോൺസെൻട്രേഷൻ, ഭഗവാനില് ശ്രദ്ധ വരുത്താനായിട്ട്, ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിന്റെ ഫലം എന്ന് പറയുന്നത് നീ എന്നിൽ തന്നെ ജീവിക്കാം എന്നാണ് ഇവിടെ അർജുനനോട് പറയുന്നത്. സംശയമില്ല, നീ എന്നിൽ തന്നെ ജീവിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് നാമജപം പ്രധാനപ്പെട്ട അല്ലെ, കീർത്തനം. അപ്പൊ കീർത്തനവും മഹാമന്ത്രവും അതൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുന്നത്? ആന്തരിക എന്താണ്, അന്തരംഗ ശക്തിയും കൃഷ്ണനും നമ്മുടെ നാവിൽ എന്ത് ചെയ്യുന്നു? ഡാൻസ് ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നുണ്ട് മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തി നാവിൽ നൃത്തമാടുന്നു എന്നാണ്. അതായത് ഭഗവാൻ നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നൃത്തമാടുന്നു എന്ന് പറയുമ്പോൾ ഭഗവാന്റെ സാന്നിധ്യം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്നത് എന്താണ്? അഭ്യാസയോഗം എന്നാണ് പറയുന്നത്. സാധനാ ഭക്തിയാണ് അടുത്ത് പറയുന്നത്. ഒരു രീതിയാണ് നമ്മൾ എങ്ങനെ ഭക്തി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് പറയുന്നത്. എങ്ങനെ ഭക്തി ഉയർന്നുയർന്ന് വരാം, കൂട്ടി വരാം.
അപ്പൊ ആദ്യം മനസ്സും ബുദ്ധിയും അല്ലെ. അപ്പൊ അതിന്റെ ഫലം എന്താണ്? ഭഗവാനും അന്തരംഗ ശക്തിയും എന്താണ് നമ്മളോടൊപ്പം ഉണ്ടാകും എന്നാണ് അല്ലെ. പിന്നെ ഏതാണ് അടുത്ത് പറയുന്ന നീ എപ്പോഴും എന്നിൽ തന്നെ ജീവിക്കും എന്നാണ് അത് അവിടെ പറഞ്ഞത്. എപ്പോഴാ? പ്രസാദം കഴിക്കുമ്പോഴും മന്ത്രം ചൊല്ലുമ്പോഴും എല്ലാം. അടുത്ത് വരുന്നത് സാധന ഭക്തി. സാധന ഭക്തിയില് അതിന് അഭ്യാസ യോഗം എന്നാണ് പറയുന്നത്. അഭ്യാസം എന്ന് വെച്ചാൽ പരിശീലനം അല്ലെ. സാധന നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കാം, ലെവൽ 3 പഠിക്കാം. അതിലും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് സാധന ഭക്തി വിവരിക്കുന്നുണ്ട് രൂപ ഗോസ്വാമി. അപ്പൊ നമുക്ക് പരിശീലനം കൊണ്ട് നേടാൻ പറ്റുന്നതാണ്. അഭ്യാസ യോഗ വഴി നമുക്കിത് ചെയ്യാൻ പറ്റും എന്നാണ്. അവിടെ വരുമ്പോൾ നമ്മൾ റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ്, നിബന്ധനകൾ പാലിച്ചു വേണം ചെയ്യാനായിട്ട്. നിബന്ധനകൾ പാലിച്ചു വേണം പരിശീലനം ചെയ്യാനായിട്ട്. നമ്മൾ കുറച്ച് നിബന്ധനകൾ നിയമങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതെല്ലാം പാലിച്ചു വേണം ഇത് ചെയ്യാനായിട്ട്, സാധന ഭക്തി ചെയ്യാനായിട്ട്. അങ്ങനെ വരുമ്പോ ഏതാണ് ഇന്ദ്രിയങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെയും ബുദ്ധിയെയും എല്ലാ ഇന്ദ്രിയങ്ങളിൽ നിന്ന് പിൻവലിക്കണം. അഭ്യാസ രൂപ ഭക്തി എന്നാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. അഭ്യാസം കൊണ്ട് എന്ത് ചെയ്യുന്നു? ഭക്തി വികസിപ്പിക്കുന്നു. രൂപ ഗോസ്വാമിയാണ് ഇത് രചിച്ചത്, ഈ ഏതിനെ? ഭക്തിരസാമൃത സിന്ധു. അപ്പൊ എന്താണ് ഫലം എന്ന് പറയുന്നത്? എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം നിനക്കുണ്ടാകും എന്നാണ്. അപ്പൊ ഓരോന്നും ഒന്ന് പറ്റിയില്ലെങ്കിൽ വേറൊന്ന് എന്നുള്ള തരത്തിലാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആദ്യം ബുദ്ധിയും മനസ്സും കേന്ദ്രീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂ? പരിശീലനം ചെയ്യൂ, സാധന ചെയ്യൂ എന്താ. അങ്ങനെ സാധന കൊണ്ട് എന്നെ നേടാനായിട്ട് ശ്രമിക്കൂ. അപ്പൊ നിനക്ക് എന്നെ എന്താണ് പ്രാപിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും എന്ന്. അടുത്ത് പറയുന്ന നിബന്ധനകൾ എന്ന് പറയുന്നത് അവിടെ പ്രധാനപ്പെട്ട റോള് ആർക്കുണ്ട്? ഗുരുവിനാണുള്ളത്. സാധന ചെയ്യുമ്പോൾ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ സാധന ചെയ്യാനായിട്ടെന്നാണ് പറയുന്നത്. അതിൽ വേറെ പ്രധാനമായിട്ട് വരുന്ന നാമജപം, പിന്നെ ഭഗവാന് പല പല നിവേദ്യങ്ങൾ നമുക്ക് സമർപ്പിക്കാം. പിന്നെ വിളക്ക് കൊളുത്തുന്നു, പൂക്കൾ അർപ്പിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ പ്രസാദം മാത്രം നമ്മൾ കഴിക്കുന്നു. അപ്പൊ പിന്നെ ഇതാണ് ഭാഗവതം, ഭഗവത്ഗീത അല്ലെങ്കിൽ പ്രഭുപാദരുടെ വിവിധ തരം ബുക്കുകൾ, അതൊക്കെ എന്ത് ചെയ്യുന്നു? കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഒരേ കാര്യം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമുക്ക് അത് തന്നെ അങ്ങ് മനസ്സിൽ വരും അല്ലെ. അപ്പൊ എന്താ ചെയ്യാൻ നമുക്ക് സാധിക്കുക? ചഞ്ചലമായ ഇന്ദ്രിയങ്ങളെ എല്ലാം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അപ്പൊ വേണ്ടാത്ത ആഗ്രഹങ്ങളൊന്നും അപ്പൊ അവിടെ വരുന്നില്ല. അങ്ങനെ സാധന കൊണ്ട്, പരിശീലനം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് നമുക്ക് ഭക്തിയിൽ വരാനായിട്ടും ഭക്തിയിൽ ഉയരാനായിട്ടും സാധിക്കും. അപ്പൊ ഇവിടെ ആന്തരിക ഇന്ദ്രിയ നിയന്ത്രണം ഇവിടെ സാധ്യമാകുന്നു എന്നാണ് പറയുന്നത്. മനനം, സ്മരണ അല്ലെ. അതേപോലെ തന്നെ അഭ്യാസം. ഇപ്പൊ ഇങ്ങനെ മനനം എന്ന് പറയുമ്പോൾ എന്താണ്? നാമം ജപിക്കുക അല്ലെ, ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്താണ്? ഭഗവാന് കൂടുതൽ താല്പര്യം വരും. അങ്ങനെ നമുക്ക് ഭക്തി കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും എന്നാണ്. അടുത്ത് പറയുന്നത് ഈ മനസ്സിനെ ഇങ്ങനെ കീഴ്പ്പെടുത്താൻ അല്ലെങ്കിൽ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കാൻ സാധിക്കാത്തവർക്ക് ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധ്യമാകും എന്നാണ്. അതിന് ശ്രമിക്കാം. അപ്പൊ മേളിൽ നിന്ന് താഴോട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സും ബുദ്ധിയും നിയന്ത്രിച്ച് ഭഗവാന് കേന്ദ്രീകരിക്കുക. അത് പറ്റാത്തവർ എന്ത് ചെയ്യുക എന്നാ പറഞ്ഞത്? ആന്തരിക ഇന്ദ്രിയങ്ങൾ പരാജയപ്പെടുന്നിടത്ത് എന്ത് ചെയ്യണം? സാധന ചെയ്യാൻ പറഞ്ഞു അല്ലെ, പരിശീലനം ചെയ്യാനായിട്ട്. അപ്പൊ പരിശീലനം ഒന്നും പറ്റുന്നില്ല എങ്കിൽ ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാം? ഭക്തി വികസിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ബാഹ്യമായ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക എന്നാണ്. എല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തില് ആ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കർമ്മം ചെയ്യുക. അവിടെ പറയുന്നുണ്ട് മത്കർമ്മ പരമോ ഭവ എന്നാണ്. നിന്റെ മനസ്സ് എന്നിൽ അല്ലെങ്കിലും നീ കർമ്മം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ക്രമേണ എനിക്ക് വേണ്ടി മാത്രമുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നിനക്ക് സാധിക്കും. ഇന്ദ്രിയങ്ങൾ കൊണ്ട് കർമ്മം ചെയ്ത് എന്നെ തൃപ്തിപ്പെടുത്താനായിട്ട്
നിനക്ക് സാധിക്കും. അപ്പൊ നിന്റെ മനസ്സ് ബുദ്ധിയും എന്നിലോട്ട് വരും. അങ്ങനെ വരുമ്പോൾ നിനക്ക് ഭക്തി ഉണ്ടാകും, അല്ലെങ്കിൽ കൃഷ്ണാവബോധം ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ എങ്ങനെ ചെയ്യാമെന്നും കൂടെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് കൃഷ്ണനെ കുറിച്ച് എന്ത് ചെയ്യുക, പ്രചരിപ്പിക്കുക. നമ്മളിത് കർമ്മം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ തന്നെ മനസ്സ് കൃഷ്ണനിലേക്ക് വരും. അപ്പൊ നമുക്ക് എന്താണ്, ഒരു കൃഷ്ണ അവബോധം നമുക്ക് ഉണ്ടാകും. അപ്പൊ കൃഷ്ണ അവബോധം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഓഫീസ് വേണം. അപ്പൊ അതിനുള്ള സ്ഥലമോ അല്ലെങ്കിൽ കെട്ടിടമോ കൊടുക്കാം. താൽക്കാലികമായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ മൊത്തം സ്ഥിരമായിട്ട് കൊടുക്കാം. കെട്ടിടം ഇല്ല, സ്ഥലമേ ഉള്ളൂ എങ്കിൽ അവിടെ ഒരു കെട്ടിട ഓഫീസ് വയ്ക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പണം ചെലവാക്കാം. പിന്നെ അതിനെ നിർമ്മിക്കാനായിട്ട് നമ്മൾ തന്നെ നമ്മുടെ കായിക ആരോഗ്യം അതിന് വേണ്ടിയിട്ട്, കായിക ശക്തി അതിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ പ്രഭുപാദരുടെയും അതേപോലെ തന്നെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം ഇവയെല്ലാം പബ്ലിഷ് ചെയ്യാനുള്ള പണം നമുക്ക് ചെലവാക്കാം. അല്ലെങ്കിൽ അതിന്റെ ഡിസ്ട്രിബ്യൂഷന് നമുക്ക് ശ്രമിക്കാം. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഭഗവാന് വേണ്ടി, ഇതാണ് കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞത്. അപ്പൊ അതില് നമ്മൾ ശരിക്കുള്ള ഭക്തിയിൽ വന്നിട്ടില്ലെങ്കിൽ ഈ ഫലങ്ങളൊന്നും ഭഗവാന് സമർപ്പിക്കാൻ നമുക്ക് എപ്പോഴും ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ചെങ്കിലും ഭഗവാന് സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോഴും ക്രമേണ എന്തുവരും, പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ക്രമേണ നമ്മൾ ഓരോന്ന് ചെയ്ത് വരുമ്പോൾ നമുക്ക് സാധിക്കാം എന്നുള്ളതാ പറഞ്ഞിരിക്കുന്നത്. അടുത്ത് ഏതാണ്, സർവകർമ്മ പരിത്യാഗം. ഹരേകൃഷ്ണ മാതാജി ഏതുവരെ വായിച്ച? 12 വരെ. അപ്പൊ ഇവിടെ പറയുന്ന കർമ്മഫല ത്യാഗം. അപ്പൊ അതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നെ കുറിച്ചുള്ള 11ാമത്തെ ശ്ലോകം, എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ നേരെ ചുവ കർമ്മം ചെയ്യാൻ പറ്റുന്നില്ല ഭഗവാന് വേണ്ടിയിട്ട് എങ്കിലാണ് എന്ത് കർമ്മം ചെയ്താലും ഏതാണ് ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ഈ പറഞ്ഞ കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് സേവനം ചെയ്യുന്നു അതെല്ലാം എനിക്ക് സമർപ്പിക്കുക. ഒന്ന് താഴോട്ട് വരുന്നതാ. വലിയത് കാര്യം പറ്റിയില്ലെങ്കിൽ അതിന് താഴെയുള്ള കാര്യം, അതിനടുത്ത താഴെയുള്ള കാര്യം, ഇങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാനായിട്ട് ശ്രമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണാവബോധത്തില് ഏതാണ്, ശുദ്ധീകരണ ശക്തി സ്വയം ആയുള്ളതുകൊണ്ട് അതിനെ മറ്റൊന്നിനെ ആശ്രയിക്കേണ്ട. സാമൂഹ്യ സേവനം, സമുദായ സേവനം ഇവയൊക്കെ ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചില്ല എങ്കിൽ കാരണം എന്താണ്, കുടുംബം, സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ, മതപരമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലുള്ള കാര്യങ്ങളെല്ലാം എന്താണ് സ്വരുക്കൂട്ടിയ ഫലങ്ങൾ അങ്ങനെ നമുക്ക് സാധിക്കാത്ത വരികയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കിട്ടിയ ഫലങ്ങളെല്ലാം എന്തെങ്കിലും പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക. എനിക്ക് സമർപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ മറ്റു പുണ്യകർമ്മങ്ങൾ, അതെന്താണ്, ഹോസ്പിറ്റലിനും എന്തെങ്കിലും സഹായം ചെയ്യുക, എന്തെങ്കിലും ദാനം ചെയ്യുക, സാമൂഹ്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക, സാമൂഹ്യ സേവനം ചെയ്യുക, സാമുദായിക സേവനം നമ്മൾ അതൊക്കെ ചെയ്യുന്നതാണ്. രാജ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സേവനം, അതൊക്കെ എന്താണ് പുണ്യകർമ്മങ്ങളായിട്ട് കണക്കാക്കാം എന്നാണ്. അപ്പൊ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, കർമ്മങ്ങൾ എനിക്ക് സമർപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വിടാനാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയെങ്കിലും നീ എന്ത് ചെയ്യുക, ഒരു സേവനത്തിൽ ഏർപ്പെടുക എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ കൃഷ്ണാവബോധം അങ്ങനെ വരുമ്പോ അറിയാതെ തന്നെ നമുക്ക് ഭഗവാനോട് ഒരു താല്പര്യം ഒക്കെ വന്നോളം. ഇതിന്റെ ഫലമായിട്ടല്ലേ, അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമായിട്ട് നമുക്ക് ഭഗവാൻ അപ്പൊ തൃപ്തിപ്പെടും. അപ്പം ഭഗവാൻ തന്നെ ആളൊരു ഭക്തനായി തീരട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിച്ച് ഭഗവാൻ നമ്മളെ സന്തോഷിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെ ഒരു ഭക്തനാക്കി മാറ്റാനായിട്ട് ശ്രമിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ എത്താനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. ചിലപ്പോൾ നമ്മൾ ആശുപത്രിയിലേക്കൊക്കെ
സേവനം ചെയ്ത് അല്ലെങ്കിൽ സാമുദായിക സേവനം ചെയ്യുമ്പോൾ അതിൽ ആരെങ്കിലുമായിട്ടൊക്കെ നമ്മൾ ബന്ധപ്പെടും അല്ലെ, നല്ല ഭഗവത് ചിന്തയുള്ള അവരുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ തന്നെ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിലറിയാതെ നമുക്ക് ഭഗവാന്റെ ചിന്ത വരും എന്നാണ്. അപ്പൊ അങ്ങനെ കൃഷ്ണാവബോധത്തിൽ വന്നാല് മനഃശുദ്ധീകരണ ശക്തി അതിൽ തന്നെയുണ്ട്. കൃഷ്ണാവബോധത്തിലെത്തിയ ആളിന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ വേറെ ഒന്നിനെ അതുകൊണ്ട് ആശ്രയിക്കേണ്ടി വരത്തില്ല. നമ്മൾ സ്വയം ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം നീങ്ങി നമ്മൾ ശുദ്ധരായിക്കൊള്ളും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ കുറച്ച് പിന്നെ ഭക്തിപൂർവ്വം സേവനം 2 വിധത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ എന്താണ് 11ാമത്തെ ശ്ലോകത്തിൽ തന്നെ ആണ് അഭ്യാസത്തിനേക്കാൾ ശ്രേഷ്ഠം ജ്ഞാനം, അറിവ്, ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠം ധ്യാനം, ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠം ത്യാഗം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏറ്റവും നല്ലത് ത്യാഗം ചെയ്യുക എന്നാണ് പറയുന്നത്. അഭ്യാസം സാധന ഭക്തി അല്ലേ, അതിനേക്കാളും നല്ലത് ഏതാണ്, ശ്രേഷ്ഠം ഏതാണ്, ഭഗവാനെ കുറിച്ച് അറിയുക. അതിനേക്കാളും നല്ലത് എന്താണ്, ധ്യാനം ചെയ്യുക എന്ന് വെച്ചാൽ ഏത് സമയം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അതിനേക്കാൾ നല്ലത് ഏതാണ്, ത്യാഗം ചെയ്യുക, കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുക. അപ്പൊ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്യുന്നതിന്റെ ഫലങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കുകയാണ് ഏറ്റവും പാടുള്ളതെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്നത്. അപ്പൊ എന്താണ്, മനസ്സിന് സമാധാനം നൽകുന്നതാണ് ത്യാഗം. അപ്പൊ നമ്മൾ എന്തെങ്കിലും വേണ്ടാന്ന് വെച്ച് നമ്മൾ എന്തെങ്കിലും ഉപകാരം ചെയ്താൽ നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഉപകാരം ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം വരും. മറ്റെന്താണ്, അയ്യോ തിരിച്ചിങ്ങോട്ട് തന്നില്ലല്ലോ ഞാൻ ഇത്രയും കൊടുത്തതല്ലേ അല്ലെങ്കിൽ ഇന്നതൊക്കെ ചെയ്തതല്ലേ എന്നുള്ളവര് മനസ്സമാധാനം കേടുവരും അല്ലേ. നമ്മൾ ഫലം ഇച്ഛിക്കുന്നില്ല എങ്കിൽ, ഫലം വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് ശാന്തി കിട്ടും, മനസ്സമാധാനം കിട്ടുമെന്നാണ് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. ഇവിടെ ഭക്തിയുത സേവനം 2 തരത്തിൽ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഒന്ന് നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനം, രണ്ടാമത്തത് ഭഗവാനില് പരിപൂർണമായിട്ടുള്ള പ്രേമം അല്ലെ, കൃഷ്ണപ്രേമത്തോടെയുള്ള സേവനം. അപ്പൊ രണ്ടും നല്ലത് തന്നെ. എന്നാലും ഏറ്റവും നല്ലത് ഏതായിരിക്കും, രണ്ടാമത്തതായിരിക്കും അല്ലെ. ഭഗവാനോട് സ്നേഹം തോന്നി, പ്രേമം തോന്നി, ആസക്തി തോന്നി കൃഷ്ണപ്രേമത്തോടെ ചെയ്യുന്ന സേവനമായിരിക്കും കുറച്ചും കൂടെ മെച്ചമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കൃഷ്ണാവബോധ പാതയില് പാലിക്കാൻ പറ്റാത്ത ആളുകൾക്ക്, കൃഷ്ണാവബോധ പാത ശരിയായിട്ട് പാലിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഏതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ജ്ഞാനം നേടാൻ പറഞ്ഞിട്ടുണ്ട്, അഭ്യാസം നേടാൻ പറഞ്ഞിട്ടുണ്ട്, ധ്യാനത്തിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കർമ്മഫലങ്ങൾ ത്യജിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനു മുന്നേ പറയുന്നു, അതില് പിന്നെ പറയുന്ന പുണ്യ ഫലങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് മറ്റു പുണ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് ഭക്തിയോഗമാണ്. അഷ്ടാംഗ യോഗം നമ്മൾ പഠിച്ചതാണ്. 8 ഘട്ടങ്ങളുണ്ട് അല്ലെ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, പിന്നെ സമാധി അല്ലെ. അപ്പൊ അങ്ങനെ 8 ഘട്ടത്തിലൂടെ ഇങ്ങനെ വർഷങ്ങളോളം ചെയ്ത് അവിടെ ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ, ആന്തരിക ഇന്ദ്രിയങ്ങളെ ഒക്കെ നിയന്ത്രിച്ച് ആർട്ടിഫിഷ്യലായിട്ട് നിയന്ത്രിച്ചൊക്കെയാണ് ഓരോന്ന് ചെയ്യേണ്ടത്. ഇവിടെ അതൊന്നും വേണ്ട, ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കാം. ഭഗവാൻ തന്നെ പല ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതില് ഏതാണ് നമുക്കിഷ്ടം, നമുക്ക് പാലിക്കാൻ പറ്റുന്നത്, അഭ്യാസമാണോ സാധനയാണോ അത് ചെയ്തോളൂ, അങ്ങനെ. അല്ലെങ്കിൽ ജ്ഞാനമാണോ അത് ചെയ്തോളൂ, പിന്നെ ത്യാഗമാണോ അത് ചെയ്തോളൂ. അപ്പൊ അങ്ങനെ നമുക്ക് ഏതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം, നമുക്ക് പാലിക്കാൻ പറ്റുന്നത് എന്ന് വിചാരിച്ചിട്ട് മനസ്സിലാക്കി അത് ആ തരത്തിൽ എന്നെ പ്രാപിക്കൂ എന്നാണ്. പല ഓപ്ഷൻസ് ആണ് ഭഗവാൻ തന്നിരിക്കുന്നത്. ഏറ്റവും നല്ലത് ഏതാണ്, എളുപ്പമായിട്ട് ഭക്തിയുത സേവനത്തിലൂടെ എന്നെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കാനാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. 13 മുതൽ 20 വരെയുള്ള ശ്ലോകം പ്രഭുജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. 13 മുതൽ 20 വരെയുള്ള ശ്ലോകം. ഹരേ കൃഷ്ണ. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രകരുണ ഏവ ച
നിർമ്മമോ നിരഹങ്കാരഃ സമദുഃഖസുഖക്ഷമീ സന്തുഷ്ടഃ സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിതമനോ ബുദ്ധിർയോ മദ്ഭക്തസമേ പ്രിയഃ യസ്മാന്നോദ്വിജതേ ലോകോ ലോകാന്നോദ്വിജതേ ച യഃ ഹർഷാമർഷഭയോദ്വേഗൈർമുക്തോ യഃ സ ച മേ പ്രിയഃ അനപേക്ഷശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭപരിത്യാഗി യോ മദ്ഭക്തസമേ പ്രിയഃ യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭപരിത്യാഗി ഭക്തിമാൻ യഃ സമേ പ്രിയഃ സമഃ ശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണസുഖദുഃഖേഷു സമഃ സംഗവിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനീ സന്തുഷ്ടോ യേന കേനചിൽ അനികേതസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ ഏതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസത്തെ ശ്രദ്ധാനാ മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഏതാണ് കൃഷ്ണന് പ്രിയപ്പെട്ടവനാകാനുള്ള ഗുണങ്ങളെ കുറിച്ചാണ് 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഒരുമിച്ച് വായിക്കാൻ പറഞ്ഞത്. അപ്പോ പ്രിയപ്പെട്ടവനാകാനുള്ള യോഗ്യതകൾ. അപ്പൊ ഈ യോഗ്യതകളെല്ലാം ഒരു സത്വഗുണത്തിലുള്ള ഭക്തനുണ്ടാകുന്ന യോഗ്യതകളാണ്. അപ്പൊ ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്. 7-ാം സ്കന്ധം 11-ാം അധ്യായത്തില് 12-ാമത്തെ ശ്ലോകത്തില് ഈ യോഗ്യതകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഈ 26 യോഗ്യതകളാണ്. ആ യോഗ്യതകളെ കുറിച്ചൊക്കെ അവിടെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് പ്രഹ്ലാദ മഹാരാജാവിനെ കുറിച്ചുള്ള ഭാഗമാണ് അവിടെ വരുന്നത്. അപ്പൊ അതിൽ നാരദ മുനി പ്രഹ്ലാദനെ കുറിച്ച് പറയുമ്പോൾ നാരദ മുനി യുധിഷ്ഠിരനോട് പറയുന്നതാണ്. അപ്പൊ ഇവിടെ പ്രിയപ്പെട്ടവനാകാൻ എങ്ങനെയാണെന്ന്, ഈ ഗുണങ്ങൾ ഒന്നും ഭക്തിയിൽ നിന്ന് വിഭിന്നമല്ല. ഈ ഗുണങ്ങൾ ഭക്തി ഉള്ളവർക്ക് ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. സത്വഗുണത്തിലുള്ള ഒരു ഭക്തന് ഉണ്ടാകുന്നതാണ് ഈ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ആത്മീയ പുരോഗതിക്ക് ഏറ്റവും യോജിച്ച മാർഗമാണ് ഏതാണ്? ഈ ഭക്തിയോഗം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭക്തനായ ഒരു യോഗി പ്രകടിപ്പിക്കുന്ന അതീന്ദ്രിയ ഗുണങ്ങൾ അവന് കൃഷ്ണന് പ്രിയപ്പെട്ടവനാക്കുന്നു എന്നാണ്. അപ്പൊ അതില് അവ 2 തരത്തില് പെടുന്നു. ഇത് ഒന്ന് സ്വരൂപ ലക്ഷണം എന്നാണ് പറയുന്നത്. സ്വരൂപ ലക്ഷണം എന്നത് ഏറ്റവും എസൻഷ്യൽ ആയിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ് സ്വരൂപ ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തത് തടസ്ഥ ലക്ഷണം എന്ന് ബാക്കിയുള്ളതിനെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ബാക്കിയെല്ലാം ഭക്തിമാൻ ഒഴികെ, ഭക്തിമാൻ എന്നാണ് ആരെ പറയുന്നത്? എസൻഷ്യൽ ക്വാളിറ്റി എന്ന് പറയുന്നത്. സ്വരൂപ ലക്ഷണത്തിന് ഭക്തിമാൻ എന്നാണ് പറയുന്നത്. അതൊഴികെ ബാക്കിയെല്ലാം രണ്ടാമത്തതില് വരുന്ന ലക്ഷണങ്ങളാണ്. അപ്പൊ 26 ഗുണങ്ങളില് നമുക്ക് ഏറ്റവും വേണ്ടത് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. അപ്പം അവിടെ വരുമ്പോ അങ്ങനെ മനസ്സും ബുദ്ധിയും കൃഷ്ണനിൽ ഉറപ്പിക്കുമ്പോ എന്താണ്? ആരോടും ഒരു മത്സരവും കാണത്തില്ല. ഭഗവാനിലെ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്ന ബുദ്ധിയും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പം ആരോടും മത്സരിക്കാന് ആരോടും മത്സരം വരത്തില്ല. കാരണം എന്താ? എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ് അല്ലെ. അങ്ങനെ വരുമ്പോ ആരോടും മത്സരിക്കുന്നില്ല. നമ്മളെ ശത്രു എന്ന് കരുതുന്നവരോടും നമുക്ക് ശത്രുക്കളില്ല. നമ്മളെ ശത്രു എന്ന് കരുതുന്നവരോടും എന്ത് ചെയ്യുന്നു? നമ്മൾ ഒരേ ഭാവത്തിൽ സമഭാവനയോടായിരിക്കും അവരോട് പെരുമാറുന്നത്. അപ്പൊ നമുക്ക് വിഷമങ്ങളൊന്നും കാണത്തില്ല, സന്തോഷങ്ങളൊന്നും കാണത്തില്ല. അതങ്ങനെ സന്തോഷവും ദുഃഖവും ഒക്കെ വന്നാലും വിചാരിക്കും ഇതെല്ലാം എൻ്റെ കഴിഞ്ഞ ജന്മത്തിന്റെ ഫലമാണ് എന്ന്. അങ്ങനെ ആരോടും മത്സരമില്ലായിരിക്കും എന്നാണ് പറയുന്നത്. 2, എല്ലാവരുടെയും സുഹൃത്തായിരിക്കും എന്നാണ്. കാരണം എന്താണ്? എല്ലാ ജീവസത്തകളും ഭഗവാന്റെ അംശമാണ് അല്ലെ. അങ്ങനെ വരുമ്പോ ഒരു പ്രവൃത്തിക്കും എന്ത് കാണത്തില്ല? പ്രതികരണം ഉണ്ടാകത്തില്ല എന്നാണ്. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പ്രതികരിക്കുമ്പോഴേ അത് പാപവും പുണ്യവും ഒക്കെ ആയിട്ട് മാറുന്നല്ലേ. അപ്പം നമ്മൾ അങ്ങനെ വരുമ്പോ പ്രതികരിക്കുന്നില്ല. കാരണം എന്താണ്? എല്ലാവരെയും സുഹൃത്തായിട്ട് കാണുന്നു. സുഹൃത്തിനെ നമ്മൾ നല്ലതല്ലേ ഉദ്ദേശിക്കുള്ളൂ.
അപ്പൊ അങ്ങനെ വരുമ്പോ അവിടെയും പാപപുണ്യ പ്രതികരണങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതിനെക്കുറിച്ച് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. 10ാം സ്കന്ധത്തില് 14 അധ്യായത്തില് 8ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. തത്സേ അനുകമ്പ എന്ന് പറഞ്ഞിട്ട് അതില് പ്രധാനപ്പെട്ട ഒരു വാക്കാണ് അത്. എന്ന് വെച്ചാൽ എല്ലാവരോടും സുഹൃത്ത് ബന്ധം. അടുത്ത് വരുന്നത് ദയ, കൈൻഡ്നസ്. എല്ലാവരോടും കാരുണ്യം ഉണ്ടായിരിക്കും നമുക്ക്. എന്താണ് കാരണം? എന്താണ് അവിടെ നമുക്ക് പറയാം കാരുണ്യം എന്തുകൊണ്ടാണ്? ഞാൻ തന്നെയാണ് ആ ജീവി, അല്ലെ? അവൻ, അവൾ, അല്ലെങ്കിൽ മൃഗം, അല്ലെങ്കിൽ വൃക്ഷ ലതാദികളെല്ലാം ഞാൻ തന്നെയാണ് എന്ന് വരുമ്പോ നമുക്ക് സ്വയമായിട്ട് നമ്മളോട് വിദ്വേഷം കാണത്തില്ല, അല്ലെ? നമ്മള് സ്വന്തമായിട്ട് നമുക്ക് പീഡിപ്പിക്കാനോ ഒന്നും നമുക്ക് തോന്നത്തില്ലല്ലോ. അപ്പം മറ്റുള്ളവരെയും ആ തരത്തിൽ കാണുമ്പോൾ അവരോട് ദയ ഉണ്ടായിരിക്കുക. പിന്നെ വരുന്നത് സഹിഷ്ണുത. അപ്പൊ ഒരു തരത്തിലും ഒരവസരത്തിലും എന്ത് പ്രകോപനം ഉണ്ടായാലും ക്ഷുഭിതനാകാതിരിക്കുക. നമ്മൾ അൺഡിസ്റ്റർബ്ഡ് ആയിരിക്കുക എപ്പോഴും. അപ്പം എന്ത് വന്നാലും നമ്മൾ ക്ഷോഭിക്കത്തില്ല എന്നാണ്. പിന്നെ ഏതാണ്? അവകാശബോധം ഇല്ലായിരിക്കുക. നമ്മൾ ഇതിനെ പഠിച്ചിട്ടുണ്ട്, അല്ലെ? ഈശാവാസത്തിൽ പഠിച്ചിട്ടുണ്ട്. ഈശാവാസം ഇതം സർവം. കാരണം എന്താ? എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്, അല്ലെ? എല്ലാം അതിന്റെ നിയന്ത്രകൻ ഭഗവാനാണ്, അതിന്റെ ഉടമ ഭഗവാനാണ്. അപ്പൊ നമുക്ക് നമ്മുടേതായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാം താൽക്കാലികമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. പിന്നെ ഏതില്ല? മിഥ്യാഹങ്കാരമില്ല. ശരീരബോധം ഇല്ലാത്തത് കൊണ്ട്, ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല എന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് എന്തില്ല? മിഥ്യാഹങ്കാരമില്ല. ദ്വന്ദ്ങ്ങളില്ല. സുഖ ദുഃഖം അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും നമ്മൾ ഒരുപോലെ എടുക്കും. കാരണം എന്താ? ഭൗതികമായിട്ടുള്ള വികാരങ്ങളൊന്നും നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാം ഒരേപോലെ ഒരേ രീതിയിൽ കാണുന്നു. അതേപോലെ ക്ഷമാശീലം കാണും. നമുക്ക് ഒരിക്കലും നമ്മുടെ പേഷ്യൻസ് അത് എന്ത് പ്രശ്നം വന്നാലും ഏത് സന്ദർഭമാണെങ്കിലും സമനില കൈവിടാതെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. പിന്നെ സംതൃപ്തനായിരിക്കാം. എന്ത് കിട്ടിയാലും എന്ത് കിട്ടിയാലും നമുക്ക് അതിൽ സംതൃപ്തി. കാരണം എന്താണ്? ഇതെല്ലാം ഭഗവാൻ തരുന്നതാണ്. അപ്പൊ കൂടിയോ കുറഞ്ഞോ എന്നൊന്നും നോക്കുന്നില്ല. അപ്പൊ കിട്ടുന്നതെല്ലാം നമുക്ക് പരമാനന്ദം എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇതെല്ലാം ഭഗവാന്റെ ഇഷ്ടം. അതുകൊണ്ട് കിട്ടിയത് കൊണ്ട് നമ്മൾ സംതൃപ്തനാകുന്നു. പിന്നെ നിയന്ത്രിത ആത്മാവായിരിക്കും. ആത്മനിയന്ത്രണം, പ്രകോപനം ഉണ്ടാകത്തില്ല. ആത്മനിയന്ത്രണം നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് അവിടെ പറയുന്നത്. പ്രകോപനങ്ങളിൽ ചഞ്ചലപ്പെടാതെ നിലകൊള്ളാനായിട്ട് നമുക്ക് സാധിക്കുന്നു. പിന്നെ ഏതാണ്? ഉറച്ച തീരുമാനം എടുക്കാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനം ചെയ്യണം എന്ന് വിചാരിച്ചാല് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യും. ആര് തടസ്സപ്പെടുത്തിയാലും നമ്മൾ എന്ത് ചെയ്യും? അതിൽ നിന്ന് വിട്ടുമാറത്തില്ല. അത് ചെയ്തിരിക്കും. അപ്പൊ ഭഗവാനുള്ള സേവകളെല്ലാം നമ്മൾ ചെയ്യും. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കുന്നു. ആദ്യമേ ഭഗവാൻ പറഞ്ഞു, അല്ലെ? മനസ്സും ബുദ്ധി എന്നിൽ ഉറപ്പിക്കും. കാരണം എന്താണ്? ശാശ്വതനായിട്ടുള്ള ആളാരാണ്? ഭഗവാൻ മാത്രം. വിഭുവായിട്ടുള്ള ഭഗവാനാണ് ശാശ്വതമായ പ്രഭു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആരാലും പ്രകോപിതനാകാതെ എപ്പോഴും കൃഷ്ണാവബോധത്തിലായത് കാരണം നമ്മളെ ഒന്നും ബാധിക്കത്തില്ല. എന്ത് വന്നാലും അതിൽ നമ്മൾ ചലിക്കുന്നില്ല, ചഞ്ചലമാകുന്നില്ല. പിന്നെ ആരെയും പ്രകോപിപ്പിക്കില്ല. മറ്റുള്ളവർക്ക് ദേഷ്യം വരുന്ന, അല്ലെങ്കിൽ അവർക്ക് അസ്വസ്ഥത വരുന്ന, ദുഃഖം വരുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യത്തില്ല. കാരണം എന്താ? അവർ തന്നെയാണ് നമ്മളും, അല്ലെ? അപ്പൊ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, ഭയം ഉണ്ടാക്കുന്നില്ല, ആകാംക്ഷ ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ദയാശീലനായത് കൊണ്ടാണ് നമുക്കത് സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളും പ്രകോപിതരാകത്തില്ല, നമ്മൾ ആരെയും പ്രകോപിപ്പിക്കത്തുമില്ല. പിന്നെ അതേപോലെ തന്നെ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനോടും നമുക്ക് വിരക്തി ഉള്ളത് കാരണം നമ്മൾ നിഷ്പക്ഷനായിരിക്കും. ഏതാണ്? കർമ്മഫലത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയും ഇല്ല. ധനം കിട്ടിയാലും ധനം പോയാലും കൊടുത്താലും നമുക്കൊരു കുലുക്കവും ഇല്ലാതിരിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താ? കിട്ടിയതും ഭഗവാന്റെ കാരുണ്യം, പോയതും ഭഗവാന്റെ ഇച്ഛ. അപ്പൊ അത് കാരണം ആ ഒരു അവസ്ഥയിൽ നിഷ്പക്ഷാവസ്ഥയിൽ നിൽക്കാം. പിന്നെ വൃത്തി, അല്ലെ? വിശുദ്ധനായിരിക്കും. ശുചിത്വം നമുക്ക് ഉണ്ടായിരിക്കും. ബാഹ്യമായും ആന്തരികമായിട്ടും. ബാഹ്യമായിട്ട് 2 സമയം നമ്മൾ കുളിക്കുക,
വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, വൃത്തിയുള്ള ആഹാരം കഴിക്കുക, പരിസരം വൃത്തിയായിട്ട് വെക്കുക. ആന്തരികം എന്ന് പറഞ്ഞാൽ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം നീക്കാനായിട്ട് അസൂയയില്ല, അല്ലെ? എല്ലാവരോടും സ്നേഹം, ബഹുമാനം, ദയ, അതൊക്കെയാണ് ആന്തരികമായിട്ടുള്ള പരിശുദ്ധി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നിപുണനായിരിക്കും. നമ്മൾ ഏത് കർമ്മം ചെയ്യണമെങ്കിൽ അതിൽ നമ്മൾ നിപുണത നേടും, സ്കിൽ, അല്ലെ? എക്സ്പേർട്ട് ആയിട്ട് മാറാനായിട്ട് നമുക്ക് സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് എന്ത് കാണാം? ആ ഒരു നിപുണത കാണാം. അതേപോലെ തന്നെ ആ നിപുണത ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിലും, ഭഗവത്ഗീത, ഭാഗവതം, എല്ലാ ബുക്കുകളും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന ശരിയായിട്ടുള്ള കൃതികൾ വായിക്കാനും കാണാം. പിന്നെ ഏതാണ്? ഉദാസീനൻ. ഉദാസീനൻ എന്ന് വെച്ചാൽ ഭൗതികതയോടുള്ള ഉദാസീനതയാണ്. ഭൗതികതയോടുള്ള വിരക്തി ഉണ്ടായിരിക്കും. എങ്കിലും നമുക്ക് ഭഗവാനോട് ആസക്തി ഉണ്ടാകും, അല്ലെ? ആധ്യാത്മികതയിൽ ആസക്തി വരും. പിന്നെ ഏതാണ്? ദുഃഖങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. വ്യതൻ എന്നാണ് സംസ്കൃത വാക്ക്, പെയിൻ ഫ്രീ എന്നാണ്. ദുഃഖങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം എന്താണ്? അദ്ദേഹം ഭൗതികമായിട്ടുള്ള സ്ഥാനമാനങ്ങളൊന്നും കാക്ഷിക്കത്തില്ല. ദുഃഖം വരുന്ന നമ്മൾ ഏതെങ്കിലും ആഗ്രഹിക്കാം. സാമൂഹ്യമായിട്ടാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പദവി വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കും, അല്ലെ? വീട്ടിലാണെങ്കിൽ എല്ലാവരും എന്നെ ബഹുമാനിക്കണം, അങ്ങനെയൊക്കെ ഉള്ളത്. നമ്മൾ പുറത്തു പോയാൽ നമുക്കൊരു ബഹുമാന സ്ഥാനം വേണം, നമ്മളെ എല്ലാവരും കൈകൂപ്പണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒന്നും നമ്മൾ വിചാരിക്കാതിരുന്ന നമുക്ക് എന്താണ്? ഒരു ദുഃഖങ്ങളും ഉണ്ടാകാതിരിക്കും എന്നാണ്, സാമൂഹ്യമായിട്ടും അതേപോലെയുള്ള തരത്തില്. പിന്നെ സർവ രംഭ പരിത്യാഗി എന്ന് വെച്ചാൽ ഭൗതിക സംരംഭങ്ങളിൽ നിന്ന് മോചിതൻ എന്നാണ് അവിടെ പറയുന്നത്. കാരണം എന്താണ് എന്ന് വെച്ചാൽ ഭക്തിയുത സേവനത്തിന് വിരുദ്ധമായ ഒരു കാര്യങ്ങളിലും ഏർപ്പെടത്തില്ല എന്നാണ്. അപ്പം എല്ലാത്തിൽ നിന്നും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും എല്ലാം ഏതാണ്? മോചിതനായിട്ടിരിക്കും. ഭക്തിയുത സേവനം ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും താല്പര്യം കാണിക്കത്തില്ല എന്നാണ്. അതായത് കഠിന പ്രയത്നങ്ങൾ കൊണ്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള നമ്മൾക്ക് ഉദ്ദേശിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഏതാണ് നമ്മൾ പറയുന്ന രജോ ഗുണം, അല്ലെ? രജോ ഗുണത്തിലുണ്ടായി അത് ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകുന്ന ആളാണ് രജോ ഗുണം. അതാണ്. പിന്നെ ഏതാണ്? ഭൗതികമായിട്ടുള്ള വികാരങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അടിമപ്പെടത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? കാരണം അവിടെ എന്താ പറയുന്നത്? ആഗ്രഹങ്ങൾ ഇല്ലാത്തത് കാരണം നഷ്ടത്തിൽ നമ്മൾ വിലപിക്കുന്നില്ല. കുടുംബ ബന്ധങ്ങൾ, അതിന് കൂടുതൽ ഏതാണ്? കുടുംബ ബന്ധം കാരണം എനിക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങള്, അതിലുള്ള വ്യാകുലത നമുക്ക് കാണത്തില്ല എന്നാണ്. കാരണം എന്താ? കുടുംബ ബന്ധം, ഗാർഹസ്ഥ ജീവിതം നമുക്ക് ആവശ്യമാണ്, അല്ലെ? അപ്പൊ അവിടെ നമ്മൾ ചെയ്യേണ്ട കടമകളൊക്കെ നിറവേറ്റണം. അത് നിറവേറ്റി കഴിഞ്ഞാൽ നമുക്ക് ശാന്തിയുണ്ട്, സമാധാനമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് പോകാതിരുന്നാൽ നമുക്കൊരു പ്രശ്നമില്ല. പിന്നെ ശുഭ അശുഭങ്ങൾ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കാം. അപ്പൊ ഇന്നത് ചെയ്ത അത് കൊള്ളാം, ഇന്നത് ചെയ്ത അത് കൊള്ളൂല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താണ്? അതിനെക്കുറിച്ചുള്ള വ്യാകുലതയും ഒക്കെ, നല്ലതും ചീത്തയായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചുള്ള, അപ്പൊ നമ്മൾ അതൊന്നും നമുക്ക് വേണ്ടെന്ന് വെച്ചാല് പിന്നെ എന്താണ്? പ്രശ്നമില്ല. നല്ലതായതുകൊണ്ട് നമുക്ക് കൂടുതൽ വേണം, ചീത്തയായതുകൊണ്ട് വേണ്ട എന്നൊക്കെയുള്ള ചിന്ത, അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ അധികം ആലോചിക്കാൻ പോകുന്നില്ല എന്നാണ്. അപ്പൊ ഭക്തിയുടെ സേവനം അതിനൊക്കെ ശുഭ അശുഭ വസ്തുക്കളോടുള്ള ആഭിമുഖ്യം നമ്മൾ എന്ത് ചെയ്യുന്ന തടസ്സപ്പെടുത്തും. അതുകൊണ്ട് അതെല്ലാം നമ്മൾ വേണ്ടാന്ന് വെക്കാം. ഭക്തിയിൽ എത്തിയ ആളിന് ഇതൊന്നും ബാധകമാകത്തില്ല. മറ്റെല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിന് കിട്ടിക്കൊള്ളും എന്നാണ് പറയുന്നത്. പിന്നെ ഏതാണ്? സമതുല്യത. സുഹൃത്തുക്കളോട് ശത്രുക്കളോട് എല്ലാം ഒരേ തരത്തിൽ പെരുമാറാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. പിന്നെ ഏതാണ്? അസത്സംഗം, നമ്മളുടെ കൂട്ടുകെട്ട് എന്തായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സത്സംഗത്തിലാണ് നമ്മൾ ചേരേണ്ടത്. ഇപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നു, ചർച്ച ചെയ്യുന്നു, അല്ലെ? അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആണ്, അങ്ങനെയുള്ള കൂട്ടത്തിലാണ് നമ്മൾ കൂടേണ്ടത്. പിന്നെ ഭൗതികവാദികളായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ ഒഴിവാക്കണം, അതിൽ നല്ല വിട്ടു നിൽക്കണം. പിന്നെ മൗനം, വിദ്വാനുഭൂഷണം നമ്മൾ പറയാറുണ്ട്, അല്ലെ? അതായത് ആവശ്യത്തിലധികം സംസാരിക്കരുത്. നമ്മൾ ഉപദേശാമൃതത്തിൽ തന്നെ പറയുന്നുണ്ട്. വാക്ക് നമ്മൾ എന്താണ് അതൊക്കെ നമ്മൾ നിയന്ത്രിക്കണം എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ആവശ്യമായിട്ടുള്ള സംസാരം,
കൂടുതലും നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാതെ ഭഗവാനെ കുറിച്ചുള്ള ആധ്യാത്മിക കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കുക, അല്ലാത്തപ്പം മൗനം പാലിക്കുക എന്നാണ്. വെറുതെ സംസാരിക്കുകയോ ചെയ്യരുതെന്നല്ല പറയുന്നത്, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. വെറുതെ ഇങ്ങനെ നമ്മൾ പറയുമല്ലോ ചിലര് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും, അല്ലെ കലപില എന്ന് പറയില്ല, അങ്ങനെ വേണ്ട, പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഏതാണ്, സ്ഥിരത വേണം. നമ്മുടെ മനസ്സ് ഭഗവാനിലും ഉറപ്പിക്കാം, ബുദ്ധി അറിവ് നേടാനായിട്ടും ഒക്കെ നമ്മൾ ശ്രമിക്കുക. മനസ്സ് ചഞ്ചലമാകാതെ നമ്മൾ നോക്കണം. അപ്പൊ ഒരു സ്ഥിരത വേണം, സ്റ്റെബിലിറ്റി അല്ലെ, അത് വേണം എന്നാണ്. സ്റ്റഡി ഇൻ മൈൻഡ് ആൻഡ് ഫിക്സ്ഡ് ഇൻ നോളേജ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കണം. ഇങ്ങനെ ഒരു 26 കാര്യങ്ങളാണ്. അപ്പൊ ഒരു ഭക്തന്റെ ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഈ ഗുണങ്ങളൊക്കെ ഉള്ള ആള് ഒരു യഥാർത്ഥ ഭക്തൻ, ശുദ്ധ ഭക്തനായിട്ട് മാറും. ആ ഭക്തനെയാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരം എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എന്ത് ചെയ്യണം, സ്വരൂപ ലക്ഷണങ്ങളും തടസ്ഥ ലക്ഷണങ്ങളും എല്ലാം എന്താണ് നമ്മൾ പാലിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചാല് ഭക്തി സ്വമേധയാ തന്നെ വന്നോളും. അദ്ദേഹം നമ്മളെ ഭക്തനാക്കി മാറ്റിക്കോളും. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരത്തെ നമ്മൾ പഠിച്ചത്, നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ ഭഗവാൻ 10 സ്റ്റെപ്പ് മുന്നോട്ട് വെപ്പിക്കും എന്നല്ലേ. അപ്പൊ എന്താണ്, എപ്പോഴും നമ്മളെ സഹായിക്കാനായിട്ട് ഭഗവാൻ കൂടെ ഉണ്ടാകും. ഭക്തി തനിയെ വന്നുകൊള്ളും. നമ്മൾ ഏത് ചെയ്യേണ്ട മറ്റു യോഗകളില്ല, കഠിനമായിട്ടുള്ള യോഗകളൊന്നും നമ്മൾ ചെയ്യാൻ പോകണ്ട. നമ്മൾ അല്ലാതെ തന്നെ ഇതിലൂടെ ഈ സ്വരൂപ ലക്ഷണങ്ങളും തടസ്ഥ ലക്ഷണങ്ങളും പറഞ്ഞ് ഭഗവാനെ സേവിക്കാനായിട്ട് നമ്മൾ പല മാർഗങ്ങൾ പറഞ്ഞ് അത് പറ്റിയില്ലെങ്കിൽ അതിനേക്കാൾ എളുപ്പമുള്ളത് അങ്ങനെ പറഞ്ഞാണ് ഭഗവാൻ വന്നതല്ലേ അർജുനനോട്. അപ്പൊ നമുക്ക് ഏതാണ് സ്വീകാര്യം അത് സ്വീകരിച്ച് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏറ്റവും എളുപ്പം ലളിതമായിട്ടുള്ള ഒരു ഭക്തിയുടെ സേവനമാണ് ഭഗവാൻ 12ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആധ്യാത്മിക സാക്ഷാത്കാരത്തിനുള്ള പരമമായ പാത ഭക്തിയോഗമാണെന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറയുകയാണ്. ഒന്ന് ശ്രമിച്ചോളൂ, ഞാൻ കൂടെയുണ്ട് എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അതിന് നമുക്ക് വിശ്വസ്തനായ ഒരു ഗുരുവിന്റെ ഉപദേശം തേടാം. ഭഗവാനിൽ വിശ്വാസം വേണം, ഗുരുവിൽ വിശ്വാസം വേണം, ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിശ്വാസം വേണം. അപ്പൊ അതേപോലെ തന്നെ നിബന്ധനകൾ, നമുക്ക് ഭക്തിക്ക് വേണ്ട നിബന്ധനകൾ ചിലതൊക്കെ പറയുന്നുണ്ട്, അവ പാലിക്കണം. അങ്ങനെ ഭക്തിയുടെ സേവനം 9 സേവനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അംബരീഷിനെ പോലെ അവയെല്ലാം ചെയ്യാമോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ശരിയായിട്ട് ചെയ്താലും മതി എന്നാണ് പറയുന്നത്. പിന്നെ ഏതാണ്, സത്സംഗവുമായിട്ട് നമ്മൾ കൂട്ടുചേരുക, അവരുമായിട്ട് സംസാരിക്കുക, ഭഗവാനെ കുറിച്ചൊക്കെ സംസാരിക്കുക, അവരിൽ നിന്ന് ചർച്ചകളിൽ ഏർപ്പെടുക, അവരിൽ നിന്ന് കൂടുതൽ അറിവ് നേടുക. അതേപോലെ തന്നെ ഭക്തി വികസിക്കാനുള്ള മാർഗങ്ങളെല്ലാം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. പിന്നെ ഏതാണ്, കർമ്മഫലം ത്യജിക്കാനായിട്ട് അതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്നാ പറഞ്ഞത് അല്ലെ, അവസാനം പറഞ്ഞത്. അപ്പൊ കർമ്മഫലം ത്യജിക്കാനായിട്ട് നമുക്ക് സാധിക്കുക, ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക. നമ്മളാത്മാവും ഭഗവാന്റെ അംശമാണ് നമ്മൾ ആത്മാക്കൾ എന്ന് നമ്മൾ മനസ്സിലാക്കി, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൃഷ്ണ അവബോധത്തിലെത്തി ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതേപോലെ പ്രസാദം കഴിക്കുക എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ മനസ്സും ബുദ്ധിയും എല്ലാം കുറച്ചുകൂടെ ഭക്തിയിലേറ്റം വികസിക്കും എന്നാണ് പറയുന്നത്. മനസ്സും കൂടുതൽ ഭഗവാനിൽ അർപ്പിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഇങ്ങനെയെല്ലാം ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാന്റെ സഹായത്തോടു കൂടി, ഗുരുവിന്റെ സഹായത്തോടു കൂടി നമുക്ക് ആധ്യാത്മിക പുരോഗതി കൈവരിച്ച് ഭഗവത് പാദത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഭഗവാൻ നമ്മളെ കൂടെ കൂട്ടും. കാരണം എന്താ, ഭഗവാൻ നമ്മുടെ പിതാവാണ് അല്ലെ. മക്കളായ നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ എപ്പോഴും കാരുണ്യവാനാണ്, പിന്നെ സന്നദ്ധനാണ് എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് ഭക്തി യോഗയിൽ നമ്മൾ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ.
വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യയ വച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ, ശ്രീല പ്രഭാത കി ജയ, ഗുരു മഹാരാജ് കി ജയ.